ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ചുക്കയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. ഞാനിവിടെ 3 ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി ഓയിലിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കുറച്ച് ചിക്കൻ. ഞാനിവിടെ ഉള്ളി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ചിക്കനിൽ ഓരോ ഇൻഗ്രീഡിയൻ്റായി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിന് വേണ്ട പാകത്തിനുള്ള ഉപ്പ് ഞാൻ നേരത്തെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, അതുപോലെ കഴിക്കാൻ വളരെ ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർക്കേണ്ടതുണ്ട്. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും കൂടി ചേർക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ശേഷം ഒരു പാൻ ചൂടാവാൻ വെക്കുക. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കൻ ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേവിച്ചെടുത്താൽ മതി. നന്നായി ഇളക്കി കൊടുക്കുക. ചിക്കൻ്റെ കളറ് ചെറുതായി മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ ഇതിലോട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഇതിൽ നിന്ന് തന്നെ ഇറങ്ങി വരും. ഇടയ്ക്കിടെ തുറന്നുകൊണ്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ചുക്ക ഇവിടെ റെഡിയായിട്ടുണ്ട്. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ.